വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. പാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗര ഗ്രാമതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് പകുതി അധ്യായം 3 നോക്കി അല്ലെ. അതില് ഒരു യജ്ഞചക്രത്തിനെ കുറിച്ചിട്ട് നമ്മള് മനസ്സിലാക്കി. ആ ലൈഫ് സൈക്കിളാണ് അത് കാണിച്ചിരിക്കുന്നത്. ആ ചക്രം നമ്മള് പൂർത്തിയാക്കിയിരിക്കണം. എന്നാലാണ് നമുക്ക് ഭഗവത് പ്രാപ്തി കിട്ടുക. അപ്പൊ നമ്മുടെ ജീവിതത്തിന് ആധാരമായിട്ട് പലതിനോടും പല ദേവന്മാരോടും ഒക്കെ നമ്മൾക്ക് കടപ്പാടുണ്ട് അല്ലെ. അപ്പൊ യജ്ഞരൂപേണ നമ്മള് അതൊക്കെ അവരെയും തൃപ്തരാക്കണം. പിന്നെ പരോപകാരം ചെയ്യണം. അപ്പൊ ഈ ചക്രം എന്ന് പറയുന്നത് പറഞ്ഞു, അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദ് അന്നസംഭവ 14-15 ശ്ലോകങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ജീവികള് അന്നത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്നമോ അത് മഴ കൊണ്ടാണ് ഉണ്ടാകുന്നത്. മഴ യജ്ഞം കൊണ്ടുണ്ടാകുന്നു. യജ്ഞം കർമ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇനി കർമ്മമാണെങ്കിലോ ഈ ബ്രഹ്മത്തിൽ നിന്നാണ് കർമ്മം ഉണ്ടാവുന്നത്. അപ്പോ ഈ 2 തരം ബ്രഹ്മമുണ്ട്. ഒരു ക്ഷരമായതും നശിക്കുന്നത്. അത് പ്രകൃതി എന്ന് വെച്ചാൽ ആ പ്രപഞ്ചത്തിന്റെ ആ ടോട്ടാലിറ്റി ആണ് പറയണത്. പിന്നെ അക്ഷരമായിട്ടുള്ള ബ്രഹ്മമുണ്ട്. അപ്പോ അതാണ് പരമാത്മാവ്. അപ്പൊ ഈ കർമ്മം ഉണ്ടാവുന്നത് ബ്രഹ്മത്തിൽ നിന്നാണ്, ക്ഷരബ്രഹ്മത്തിൽ നിന്ന്. ആ ക്ഷരബ്രഹ്മം എവിടുന്നാണ് ഉണ്ടാവുന്നത്? അക്ഷരബ്രഹ്മം ആകുന്ന ആ പരമാത്മാവിൽ നിന്ന്. അങ്ങനെയാണ് അതൊരു സൈക്കിളായിട്ട് നമ്മള് കാണേണ്ടത്. ആ യജ്ഞചക്രം നമ്മള് വിജയകരമായിട്ട് പൂർത്തിയാക്കണം. എന്നാലാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുക എന്ന് പറഞ്ഞു. പിന്നെ എല്ലാം നമ്മള് ആസക്തിയൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പുറമെ കൊണ്ടിട്ട് ബാഹ്യമായിട്ട് ഇങ്ങനെ ഉപേക്ഷിക്കാൻ അത് പ്രയോജനമില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് എല്ലാം ഉപേക്ഷിക്കണം. ഉദാഹരണമായിട്ട് ഒരു രാജാവും രാജ്ഞിയും ഉണ്ടായിരുന്നു. അവര് ആത്മീയ ചിന്തയിലാണ് അവര് പ്രവർത്തിച്ചിരുന്നത്. അപ്പോ രാജ്യത്തിനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനും സാധ്യമല്ല അവർക്ക്. അങ്ങനെ ഒരു ദിവസം രാജാവ് ആരോടും പറയാതെ രാജ്യം ഉപേക്ഷിച്ചു പോയി. രാജ്ഞി ആകെ വിഷമത്തിലായി. എന്തു ചെയ്യാം അല്ലെ. പക്ഷെ രാജ്ഞി ഭരണ ചുമതല ഏറ്റെടുത്തു. അങ്ങനെ അവര് പകൽ സമയം മുഴുവൻ അവരുടെ ചുമതലകള് രാത്രിയില് ധ്യാനിച്ച് തന്റെ ആത്മസ്വരൂപത്തിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവര് ധാരാളം സിദ്ധികളൊക്കെ കിട്ടി അല്ലെ. സിദ്ധികള് അണിമ, ഗരിമ, ലഹിമ എന്നൊക്കെയുള്ള സിദ്ധികൾ കിട്ടും അല്ലെ. യോഗികൾക്കൊക്കെ ആകാശത്ത് കൂടി പറക്കാൻ സാധിക്കും. അതുപോലെ രൂപം മാറാൻ സാധിക്കും. അങ്ങനെയൊക്കെ. അപ്പൊ ഒരു ദിവസം ഈ രാജാവിന് എന്താണ് ഇപ്പൊ സ്ഥിതി എന്നറിയാനായിട്ട് രാജ്ഞി ആകാശമാർഗത്തിൽ പോവുകയാണ്.
അങ്ങനെ ഒരു ആശ്രമത്തില് ഇദ്ദേഹത്തിനെ കണ്ടു. അസന്തുഷ്ടനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നേരെ പോയാൽ മനസ്സിലാവും. തിരിച്ചറിയാതിരിക്കാനായിട്ട് ഒരു യോഗിനിയുടെ വേഷത്തില് രാജാവിന്റെ അടുത്തെത്തി. അങ്ങ് എന്താണ് അങ്ങ് അസ്വസ്ഥനായിട്ടിരിക്കണത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാനൊരു രാജാവായിരുന്നു. അന്നുണ്ടായിരുന്നതിലും വളരെ അസ്വസ്ഥതയാണ് എനിക്കിപ്പോഴുള്ളത് എന്ന് പറഞ്ഞു. രാജ്ഞി പറഞ്ഞു, അങ്ങ് മനസ്സുകൊണ്ട് രാജ്യം ഉപേക്ഷിച്ചില്ല, ശരീരം കൊണ്ട് ഉപേക്ഷിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് അങ്ങ് തിരിച്ചു ചെന്ന് ആ രാജ്യത്തിലെ രാജ്യഭരണം ഏറ്റെടുക്കുക, നിർവഹിച്ചിട്ട് ഒപ്പം തന്നെ ആ സാധനയും നടത്തുക എന്ന് പറഞ്ഞു. അപ്പോ ഇവിടുന്നുള്ള ആ ഡിറ്റാച്ച്മെന്റ് വരാൻ വേണ്ടിയിട്ട് ആശ്രമം പോലും കത്തിച്ചിട്ട് പിന്നെ രാജാവായിട്ട് അവിടെ വീണ്ടും രാജഭരണം നിർവഹിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ പത്നിക്ക്, രാജ്ഞിക്ക് ദിവ്യ ചൈതന്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. ലോകസംഗ്രഹം ആയിട്ട്, അതായത് ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്നതാണ് അല്ലെ മറ്റുള്ളവര് മാതൃകയാക്കുക. അതുകൊണ്ട് നമ്മള് എല്ലാവരും നല്ല ശ്രേഷ്ഠമായ കർമ്മങ്ങൾ തന്നെ നമ്മൾ ചെയ്യണം. നമ്മളെ മാതൃകയാക്കാൻ സാധിക്കണം മറ്റുള്ളവർക്ക്. ഇനി നമ്മള് 22ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയോന്ന് യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന് കിട്ടേണ്ടത് വല്ലതും ഉണ്ടോ? അല്ലേ? ഭഗവാന് ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷെ മനുഷ്യ അവതാരം എടുത്തിട്ട് ഈ ലോകത്ത് വന്ന ഭഗവാൻ എന്താ ചെയ്തത് അല്ലെ? ഗോകുലത്തിലെ സമപ്രായക്കാരോട് ഒന്നിച്ച് കാലുമേക്കുക. അതുപോലെ പരമജ്ഞാനിയായിരുന്നിട്ട് പോലും അദ്ദേഹം ഗുരുകുലത്തിൽ പോണു. അങ്ങനെയൊക്കെ. അപ്പോ നമ്മൾ ഒരാളോട് ഉപദേശിക്കുമ്പോൾ നമ്മൾ അത് ആചരിച്ചിരിക്കണം, ആചരിക്കുന്ന ആളായിരിക്കണം. അപ്പോ സ്ഥിതപ്രജ്ഞനാവണം എന്നൊരാളോട് പറയുന്നതിന് മുമ്പ് തനിക്ക് അതിന് അർഹതയുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയണം. അപ്പോ ഭഗവാൻ എന്ന് പറഞ്ഞാല് വൃന്ദാവനത്തില് ഗോപികളുടെ അടുത്ത് നിന്നിട്ട് ഗോകുലത്തിലേക്ക് പോകുമ്പോ ആ ഗോപിമാരുടെ വിരഹത്തിന്റെ ആ താപം അല്ലേ, വിഷമം, അതിലും ഭഗവാൻ നിസ്സംഗനായിരുന്നു. എന്ത് കർമ്മവും ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് നിസ്സംഗഭാവത്തില് അല്ലേ, അതാണ് ഭഗവാനെ ഒരിക്കലും നമ്മള് ആ സുന്ദര മന്ദസ്മിതത്തോടെ അല്ലാതെ കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ വൈദിക സാഹിത്യം ഭഗവാനെ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. തം ഈശ്വരാണാം പരമം മഹേശ്വരം തം ദേവതാനാം പരമം ച ദൈവതം പതിം പദീനാം പരമം പരസ്താദ് വിദാമദേവം ഭുവനേശമീഢ്യം ന തസ്യ കാര്യം കരണം ച വിദ്യതേ ന തമശ്ചാദ്യധികശ്ച ദൃശ്യത്തെ പരാസ്യ ശക്തിർവിവിധൈവ ശ്രൂയതേ സ്വാഭാവികീ ജ്ഞാനബലി ക്രിയാച. നിയന്താക്കളെ എല്ലാം ശ്രീ ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. എല്ലാവരുടെയും നിയന്താവ് ഭഗവാനാണ്. നാനാഗ്രഹാധിപതികളിൽ വെച്ച് ശ്രേഷ്ഠനാണ് അവിടുന്ന്. എല്ലാവരും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ തന്നെയാണ് ജീവജാലങ്ങൾക്ക് പ്രത്യേകമായ അധികാരങ്ങൾ നൽകിയിരിക്കുന്നത്. അവയൊന്നും സ്വയം പരമാധികാരിയല്ല. അദ്ദേഹം സർവ്വദേവന്മാർക്കും ആരാധ്യനും ഭരണാധികാരികളിൽ അഗ്രഗണ്യനുമാണ്. ആരും അദ്ദേഹത്തെക്കാൾ വലിയവനല്ല. ഭൗതിക നേതാക്കളെക്കാളും നിയന്താക്കളെക്കാളും എത്രയോ സമുന്നതനും അവർക്കെല്ലാം പൂജനീയനുമാണ്. കാരണങ്ങൾക്കെല്ലാം ആദി കാരണമായ അദ്ദേഹം. അപ്പൊ സാധാരണ ജീവാത്മാവിന്റെ മൂർത്ത രൂപം പോലെയല്ല അല്ലേ ഭഗവാന്റേത്. ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്നും വ്യത്യസ്തമല്ല മനുഷ്യന്റെ പോലെ. നിരപേക്ഷനാണ് ഭഗവാൻ. അവിടുത്തെ ഇന്ദ്രിയങ്ങളൊക്കെയും ദിവ്യങ്ങളാണ്. അപ്പോ ഏത് ഇന്ദ്രിയത്തിനും മറ്റേതൊന്നിന്റെയും പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. കണ്ണുകൊണ്ട് ആഹാരം കഴിക്കുക, അങ്ങനെയൊക്കെ.
അപ്പോ അദ്ദേഹത്തിന് ഭഗവാന് സമാനനായിട്ടോ അല്ലെങ്കിൽ ശ്രേഷ്ഠനായിട്ടോ ആരും തന്നെ ഇല്ല. അവിടുത്തെ വിഭൂതികള് അനന്തമാണ്. ഇങ്ങനെ ശ്വേതാശ്വേതര ഉപനിഷത്തില് ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്. ഭഗവാനില് ഏതൊന്നും സമ്പൂർണ്ണ ഐശ്വര്യത്തോടും പൂർണ്ണ സത്യമായിട്ടും നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന് കർമ്മം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ നമ്മളെ കാണിക്കാനാണ്, മാതൃകയാവാനാണ് ഭഗവാൻ ചെയ്യുന്നത്. 23 ആത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പൊ ഞാൻ ഒന്നും ചെയ്യാതിരുന്ന ആ ജനങ്ങളും അതേപോലെ തന്നെ ആവും. എന്നെ അനുകരിക്കുന്നവരും ഒരിക്കലും അങ്ങനെ അനുകരിക്കുന്നവർ ആരും ഒരിക്കലും അലസരാവില്ല. എന്ത് പ്രവൃത്തിയും ചെയ്യാൻ തയ്യാറാവും ചെയ്യും. ഭഗവാൻ ഏത് പ്രവൃത്തിയും ഏറ്റെടുത്ത് ചെയ്ത ആളാണ്. 24 ഉത്സീദേയുരിമേ ലോകാന കുര്യാം കർമ്മജേദഹം ശങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജാ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോ ഭഗവാൻ കർമ്മം ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ അത് ഉപദേശിക്കാൻ അർഹനല്ല അല്ലെ. അങ്ങനെ ആരും കർമ്മം ചെയ്യാതെ ആവും, ഇരുട്ടിലായി പോവും. ഭഗവാൻ ഒന്നും ചെയ്യാതിരുന്ന അതേപോലെ തന്നെ എല്ലാവരും അനുകരിക്കും. അങ്ങനെ വർണ്ണസങ്കരം ഉണ്ടാവും. പ്രജകൾക്കൊക്കെ ദോഷം ചെയ്യുന്നവനായി മാറും. ഭഗവാൻ അവതരിച്ച ഉദ്ദേശം നടക്കാതെ ജനങ്ങളൊക്കെ ഇങ്ങനെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയേക്കാം. ആത്മ സാക്ഷാത്കാരത്തിന് ഉതകുന്ന വിധത്തില് അവരെ എല്ലാം മാറ്റിയെടുക്കുക, അതാണ് ഇവിടെ അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഉപദേശിക്കുന്നതിന് മുമ്പ് സ്വയം ആചരിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം. അവതാര ഉദ്ദേശം അപ്പൊ സാധാരണക്കാർക്കും അവരുടെ ഭഗവാന്റെ പ്രവൃത്തിയെ അനുകരിക്കാൻ പറ്റുന്ന തരത്തില് കാണിച്ചു കൊടുത്തു. അപ്പൊ സ്വധർമ്മം അനുഷ്ഠിക്കാതെ പരധർമ്മം അനുഷ്ഠിക്കുന്നത് അത് സങ്കര പോലെയാണ്. യുദ്ധം ചെയ്യാതെ സന്യാസിയായി പോവുക. എല്ലാ ക്ഷത്രിയന്മാരും ഒക്കെയും സന്യാസത്തിലേക്ക് പോയാൽ പിന്നെ എല്ലാ ധർമ്മവും നശിച്ചു പോവും അല്ലെ. അപ്പൊ അതാണ് സർവ ജീവജാലങ്ങളുടെയും പിതാവായിട്ടുള്ള ആ ഭഗവാൻ നേരിട്ടല്ല എങ്കിലും ആ ജീവകോടികള് പിഴച്ചുപോയതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട് അല്ലെ. അവരെയൊക്കെ നേർവഴിക്ക് നയിക്കാനായിട്ട് ഭഗവാൻ കാണിച്ചു തന്നതാണ്. ഭാഗവതം 10:33-30 പറയുന്നുണ്ട്. നൈതൽ സമാചരേജാതു മനസാഭിഹ്യനീശ്വര വിനശ്യത്യാചരൻ മൗഢ്യാദിയഥാരുദ്രോബ്ധിജം വിഷം ഈശ്വരാണാം വചഃ സത്യം തഥൈവാചരിതം ക്വചിത് തേഷാം യഥ സ്വവചോ യുക്തം ബുദ്ധിമാംസ്തത് സമാചരേത്. ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ഒരാൾ ചെയ്യേണ്ടത്. നമ്മുടെ നന്മയ്ക്ക് ഉതകുന്നതാണ് ആ ഉപദേശങ്ങളൊക്കെ. അപ്പൊ ബുദ്ധിയുള്ളവര് അത് അതേപടി തന്നെ അനുസരിക്കും. പക്ഷെ അവരുടെ പ്രവൃത്തികളെ അനുകരിക്കാൻ ശ്രമിക്കരുത്. പരമശിവനെ അനുഗ്രഹിച്ചിട്ട് സമുദ്രത്തിൽ നിന്നുളവായ വിഷം പാനം ചെയ്യാൻ ആരും തുനിഞ്ഞുകൂടാ അല്ലെ. അനുകരിക്കണ്ട, അവരെ അനുസരിച്ചാൽ മതി. സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങൾ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഈശ്വരന്റെ സ്ഥിതി നമ്മുടേതിനേക്കാളൊക്കെ എത്രയോ ഉന്നതമാണെന്ന് നമുക്ക് അറിയാം. അപ്പൊ മഹാശക്തന്മാരായിട്ടുള്ള അവരെ അത്രത്തോളം കഴിവില്ലാത്ത നമ്മള് എന്തിനനുകരിക്കണം അല്ലേ. 25 സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാംസ് തഥാ സക്തശ്ചികേഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അപ്പൊ അജ്ഞാനികളാണ് ഫലകാംക്ഷയോട് കൂടിയിട്ട് എല്ലാ കർത്തവ്യങ്ങളും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. വിദ്വാൻമാരൊക്കെ എല്ലാ ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. കർമ്മഫലത്തിൽ ആസക്തരാവാതെ പ്രവർത്തിക്കണം. ലൗകികരൊക്കെ പൊതുവെ അജ്ഞാനികളാണ് അല്ലേ. അപ്പോ എന്താണ് ഒരു
കർമ്മ കുശലതയോടെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ഫലം നമ്മള് നോക്കേണ്ടതില്ല. അസക്തനായിട്ട് കർമ്മം ചെയ്യണം. ഉദാഹരണമായിട്ട് ഒരു സന്യാസി ആശ്രമത്തിലെ എപ്പോഴും എല്ലാ വർഷവും വാഴ കൃഷി ചെയ്യും. അപ്പോ നല്ല ആവേശത്തിലാണ് കൃഷി ചെയ്യുക. ശിഷ്യരും ഒക്കെ കൂടെ ഉണ്ടാവും. നല്ല വിളവും കിട്ടാറുണ്ട്. അപ്പൊ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്യും. എല്ലാവരോടും വന്നവരോടൊക്കെ അത് കൊണ്ടുപോയിക്കോളാൻ പറയും. അങ്ങനെ ഒരു തവണ ഇതേപോലെ വാഴ കുലയെടുക്കാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ വന്നപ്പോ നോക്കുമ്പോ എന്താ, കുലകളൊക്കെ അതിനു മുമ്പേ തന്നെ കളവ് പോയിരിക്കണു. അപ്പൊ വന്നവർക്കൊക്കെ വലിയ വിഷമായി. എന്നാ സന്യാസിക്കോ ഒരു വിഷമവും ഉണ്ടായില്ല, ഒരു പരാതിയും ഉണ്ടായില്ല. ആവേശത്തോടെ വീണ്ടും കൃഷി ചെയ്തു. അപ്പോ ഒരു ലൗകികൻ ഓരോ പ്രവർത്തികളൊക്കെ ആശങ്കയോടെയാണ് ചെയ്യുക, അല്ലെങ്കിൽ ആസക്തിയോടെയാണ് ചെയ്യുക, അല്ലേ? എന്നാ ഒരു എല്ലാം ത്യജിച്ച ഒരു സന്യാസിയോ അങ്ങനെ ആ കർമ്മനിരതനാവുന്നു. അല്ലാതെ ഫലം എന്താവട്ടെ പ്രശ്നമല്ല. 26 ന ബുദ്ധിഭേദം ജനയേതജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. വേദൈശ്ച സർവൈരഹമേവ വേദ്യൈ. ഇതാണ് എല്ലാ വൈദിക ക്രിയകളുടെയും ലക്ഷ്യം. വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഒക്കെ കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട് നിർവഹിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഈ ഒരു ജ്ഞാനിയായ ഒരാള് അജ്ഞാനിക്ക് എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും പ്രയോജനമില്ല, അല്ലെ? എന്നാലോ സർവത്ര ഈശ്വരൻ എന്നുള്ള, ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ ഒരു ജ്ഞാനി എന്താ ചെയ്യാ? കർമ്മം ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കണ്ടിട്ട് അജ്ഞാനിക്ക് താല്പര്യം ഉണ്ടാക്കുന്ന വിധത്തില് ഒപ്പം കർമ്മ നിരതനാവുകയും വേണം. കർമ്മഫലത്തില് ആസക്തിയില്ലാതെ ആ അജ്ഞാനിയായ ആള് പോലും കർമ്മനിരതനാവത്തക്ക രീതിയിൽ ഒരു ജ്ഞാനി പ്രവർത്തിക്കണം. അപ്പൊ അജ്ഞാനിക്ക് താല്പര്യം ഉണർത്തുന്ന തരത്തില് പ്രവർത്തിച്ച് കാണിക്കുക, ഫലാസക്തി കൂടാതെ. അതാണ് ഒരു ജ്ഞാനി ചെയ്യേണ്ടത്. സ്വയം മാതൃകയായിക്കൊണ്ട് പ്രവൃത്തികൾ ചെയ്യുക. കർമ്മഫല ആസക്തി വേണ്ട. കർമ്മം ചെയ്ത് ഫലം എന്തു തന്നെയായാലും സ്വീകാര്യം എന്ന് ചെയ്ത് കാട്ടിക്കൊടുക്കണം. 27 പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഒരു അജ്ഞാനിക്ക് ചെയ്ത് കാണിച്ചു കൊടുത്താൽ പോലും അതുപോലെ ചെയ്യാനാവില്ല എന്നാണ് ഇവിടെ. കൃഷ്ണാവബോധമുള്ള ഒരാൾ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാളും ആ ഭൗതിക ചിന്താഗതിയുള്ള മറ്റൊരാളും ഒരേ നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് തോന്നാം. എന്നാല് അവരുടെ നിലപാടുകൾ തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരിക്കും. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് എല്ലാം താനാണ് ചെയ്യുന്നത് എന്ന മിഥ്യാഹംഭാവം ഉണ്ടായിരിക്കും. ഈ ശരീരയന്ത്രം പ്രകൃതി നിർമ്മിതമാണെന്നും ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അത് പ്രവർത്തിക്കുന്നതെന്നും ഒരു ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. മായ കൊണ്ട് മൂടിയ ആത്മാവിനെ മറന്നിട്ട് ഞാൻ ഒരു വ്യക്തി എന്ന് ഭ്രമിച്ചിട്ട് അഹങ്കാരിയായിട്ടുള്ള കർത്താവായി മാറുകയാണ് ഭൗതികൻ, അല്ലേ? അപ്പൊ ആ പ്രകൃതിയുമായി ബന്ധപ്പെടുമ്പോ ഉണ്ടാവുന്ന ആ ത്രിഗുണങ്ങള്, അതാണ് അയാളെ കൊണ്ട് അതെല്ലാം ചെയ്യിക്കണത്. ഇപ്പൊ നാടക സ്ഥലത്ത് പല നിറങ്ങളിലെ ലൈറ്റ് കാണാൻ സാധിക്കും, അല്ലെ? ഒരു കുട്ടി പറയുന്നു എത്ര ലൈറ്റുകള്. എന്നാ വലിയവർക്കറിയാം വർണ്ണ കടലാസിന്റെ നിറം പുറത്തേക്ക് വിക്ഷേപിക്കുകയാണ്. ആ കടലാസാണ് നിറങ്ങളെ മാറ്റുന്നത്, അല്ലെ? അതുപോലെ ജീവചൈതന്യം ഒന്നാണ്. സത്വവുമല്ല, രജസ്സും തമസ്സും ഒന്നുമല്ല, മായാഗുണങ്ങളാണ് 3ആയിട്ടുള്ളത്. ജീവചൈതന്യമാകുന്ന വെളിച്ചത്തില് വർണ്ണക്കടലാസാകുന്ന ആ സത്വഗുണം അതിൽ തട്ടിയിട്ട് വരുന്ന ആ നിറം, ഇതാണ് പ്രകാശിക്കേണ്ടത്. അപ്പോ ആത്മസ്വരൂപമല്ല, ഗുണങ്ങളാണ് എല്ലാ കർമ്മം ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരമാകുന്ന ആവരണം, നമ്മളാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാല് ആവരണം അല്ലല്ലോ നമ്മള്. അപ്പൊ ആവരണത്തെ നിങ്ങളാണെന്ന് കരുതിയിട്ട് ഇത് ഞാൻ ചെയ്യുന്നു എന്ന് തെറ്റിദ്ധരിക്കാണ് ചെയ്യണത്.
പച്ച ലൈറ്റ് പറയാണ് ഞാനാണ് ഞാനാണ് ഇതൊക്കെ പ്രകാശിപ്പിക്കുന്നത് എന്ന് പറയാ. അത് വെറും ഒരു കടലാസാണ് അല്ലെ, വർണ്ണ കടലാസാണ്. ഇങ്ങനെ മായാവലയത്തിനെ മാത്രം കാണുന്നവരെ ആ കാണുന്ന നമ്മള് സാത്വികരായിട്ട് ആണ് കണക്കാക്കേണ്ടത്. കാരണം മായാവലയമുണ്ട്, നമ്മുടെ അജ്ഞാനത്തെ മൂടുകയാണ് അത് ചെയ്യണത്. അപ്പൊ ആത്മാവിന്റെ വെളിച്ചം എന്ന് പറയുന്നത് മറ്റൊരാൾക്കൊന്നും കാണാൻ സാധിക്കില്ല. സ്വയം ആ അവസ്ഥയിൽ എത്തിയിട്ട് അത് അനുഭവിക്കണം, നമ്മുടെ ഋഷിമാരൊക്കെ ചെയ്ത പോലെ. അങ്ങനെ തന്നിൽ വരുന്ന അനുഭവങ്ങളെല്ലാം ഒരു സാക്ഷി രൂപത്തില് കാണാൻ സാധിക്കണം. ഞാന് എന്ന് പറയുന്നത് പരമസത്യം ഗ്രഹിച്ച ഒരാള് ഭക്തിഭരിതമായിട്ടുള്ള പ്രവൃത്തിയും ഫലകാംക്ഷയോട് ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കും. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ ഒന്നും വ്യാപരിക്കില്ല. ഞാൻ എന്നാൽ ജീവനാണ് എന്ന് അയാൾക്കറിയാം. നിരപേക്ഷ സത്യം അറിഞ്ഞവന് ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെ പറ്റി അറിയാം അല്ലെ. ഭൗതികതയുമായിട്ട് എത്രത്തോളം അറ്റാച്ച്ഡ് ആവണോ അത്രയ്ക്കും നമുക്ക് ദുഃഖമായിരിക്കും. പരമദിവ്യോത്തമ പുരുഷന്റെ വിഭിന്ന അംശമാണ് താനെന്നും തന്റെ സ്ഥാനം ഭൗതിക ലോകത്തിലായിരിക്കരുതെന്നും ആ ഭക്തൻ അറിയാം. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആ പരമപുരുഷന്റെ ഒരു അംശമാണ് തന്റെ വ്യക്തിത്വം എന്നും ഭൗതിക ജീവിതം എന്ന ഭാവനയില് എങ്ങനെയോ നമ്മൾ കുടുങ്ങിപ്പോയതാണെന്നും ആ ഭക്തൻ മനസ്സിലാക്കുന്നു. ഹരേ കൃഷ്ണ. ഇരുപത്തെട്ട്. തത്വവിത്ത് മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. ഇതിന്റെയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ആവരണത്തിന്റെ ഉള്ളില് ശുദ്ധ സത്വഗുണമായിട്ട് ആത്മാവിരിക്കുകയാണ്. അപ്പോ നമ്മള് ആ പരമസത്യം മനസ്സിലാക്കിയിട്ട് ഭക്തിഭരിതമായിട്ടുള്ള പ്രവൃത്തി നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പൊ ഫലകാംക്ഷയില്ലാതെ കർമ്മങ്ങളൊക്കെ ഭക്തിയുത സേവനമായിട്ട് കൃഷ്ണാവബോധത്തോടെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോ അങ്ങനെ അയാളുടെ മനസ്സില് ഇന്ദ്രിയ വ്യാപാരങ്ങളൊന്നും ഉണ്ടാവില്ല. അയാൾ ആത്മാരാമനായിട്ട് മാറും, അല്ലാതെ ഇന്ദ്രിയാരാമനാവരുത് നമ്മള്. 29ാമത്തെ ശ്ലോകം. ജ്ഞാനിയുടെ മാനസിക തലം അത് ആർക്കും അറിയാനാവില്ല എന്നാണ് ഇവിടെ പറയണേ. പ്രകൃതേർ ഗുണസമൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്നവിചാലേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അജ്ഞന്മാരാണ് അല്ലെ, ഈ ശരീരമാണ് താൻ എന്ന് കരുതുന്നതൊക്കെ അജ്ഞാനം കൊണ്ടാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് അവർക്ക് അതൊരു കെട്ടുകഥ പോലെയാണ്. അതുകൊണ്ട് അവർക്ക് അതിലൊട്ട് താല്പര്യമില്ല. എന്താ ആത്മസാക്ഷാത്കാരം? അതിനൊന്നും പരിശ്രമിക്കേണ്ട. ഈ ഭൗതികതയില് സുഖങ്ങള് ക്ഷണികങ്ങളായാലും അത് കണ്ടെത്തുക. അപ്പൊ മനുഷ്യവർഗത്തിന് അത്യാവശ്യമായിട്ടുള്ള ആ കൃഷ്ണാവബോധ പ്രവർത്തനം അതിലൊന്നും അവർക്ക് അജ്ഞർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നാണ്. 30. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. അതുകൊണ്ടല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ നീ യുദ്ധം ചെയ്യൂ. ഭഗവാൻ ഫൈനലി പറഞ്ഞു. ഭഗവത്ഗീതയുടെ ഉദ്ദേശം ഈ ശ്ലോകം സ്പഷ്ടമാക്കുകയാണ് ചെയ്യണത്. അപ്പൊ തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കണം. ഭഗവാൻ പറഞ്ഞു അല്ലെ, പട്ടാള ചിട്ട അതുപോലെയാണ്. ഒരു കടുകട അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. അങ്ങനെ ആ നിബന്ധന അനുസരിക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. എന്നാലും കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ നമ്മള് എല്ലാ ചുമതലകളും നിറവേറ്റിയേ മതിയാവൂ. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് അല്ലെ ഈ ആശ്രിതത്വം. അപ്പൊ ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് ആ മൂലസ്വരൂപമാണെന്നിരിക്കെ ജീവാത്മാവിന് പരമപുരുഷനുമായിട്ടുള്ള സഹകരണം വിട്ട് സ്വതന്ത്രനായി ഇരുന്നാല് ഒരിക്കലും സന്തോഷമോ ശാന്തിയോ ഉണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ഒരാൾ എല്ലാം ത്യജിക്കാൻ തയ്യാറാവണം. അതേസമയം ഉടമസ്ഥ അവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങളുണ്ടല്ലോ, ആ നിയത കർമ്മങ്ങള് അത് സ്വധർമ്മം നിറവേറ്റുകയും വേണം.
പ്രഭുപാദ ഒരു ഉദാഹരണം പറയാണ്. ഒരു കാഷ്യർ തന്റെ യജമാനന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണാണ്. എങ്കിലും ഒരു ചില്ലി കാശ് പോലും തന്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അപ്പൊ അതുപോലെയാണ് ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. 31. യേ മേ മതമിതം നിത്യമനുതിഷ്ഠന്തി മാനവാ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേ അഭികർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഭഗവാൻ എന്താണോ നിർദ്ദേശിച്ചത് ആ ആജ്ഞാനുസാരം നമ്മള് കർമ്മങ്ങൾ അസൂയ കൂടാതെ വിശ്വാസത്തോടെ, ആ ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം വേണമല്ലേ, അങ്ങനെ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ജനിമൃതികളുടെ കുടുക്കിൽ നിന്നൊക്കെ എളുപ്പത്തിൽ തന്നെ രക്ഷപ്പെടാൻ പറ്റും. വൈദിക ജ്ഞാനത്തിന്റെ ഒക്കെ സാരസത്തയാണ് ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പനകള്. അതെല്ലാം ശാശ്വത സത്യാണ്. അപ്പൊ ഇതിന് ഒരു അപവാദവും ഇല്ല. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധം എന്നുള്ള സത്യവും ശാശ്വതാണ്. അപ്പൊ ഭഗവാന്റെ ഈ ആജ്ഞകള് അസൂയാലേശമന്യേ വിശ്വാസപൂർവം നമ്മള് സ്വീകരിക്കണം. ജയപരാജയങ്ങളിൽ ഒന്നും ഉത്കണ്ഠ വേണ്ട. ആശ കൈവിടാതെ നിർവ്യാജം പ്രവർത്തിച്ചു കൊണ്ടിരുന്നാല് തീർച്ചയായിട്ടും ആ കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയില് അയാൾക്ക് എത്താൻ സാധിക്കും. യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം സ്ഥാൻ വിധി നഷ്ടാന ചേതസ. ഭഗവാന്റെ ഉപദേശം അനുസരിച്ചിട്ട് ആഗ്രഹങ്ങളില്ലാതെ നിസ്വാർത്ഥരായിട്ട് ജീവിക്കണവർക്ക് ശാന്തി ഉണ്ടാവും. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധം ഉള്ള ആവാതിരുന്നാലുള്ള അപാകതയാണ് ഇവിടെ പറഞ്ഞത്. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷ കിട്ടും അല്ലെ? അതുപോലെ പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും തീർച്ചയായിട്ടും ശിക്ഷാർഹൻ തന്നെയാണ്. അസ്വസ്ഥ മനസ്സിനുടമകളായിട്ടുള്ള എല്ലാവരും തന്നെ വീട്ടിലും നാട്ടിലും എവിടെയും ക്ഷോഭിച്ചോണ്ടിരിക്കും അല്ലേ? അചേത മനസ്സുകളാണ് അവരെ കുറിച്ചാണ്. സദൃശം ചേഷ്ടദേശസ്യ പ്രകൃതി ജ്ഞാനവാനഭി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യസി. അപ്പൊ ഈ ഭൂമിയിൽ ജനിക്കുന്നവരൊക്കെ മായയുടെ വലയിലാണ് അല്ലെ? നമുക്കറിയാം. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത്? കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി അവർക്കൊഴികെ ആർക്കും ഈ പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ സാധിക്കില്ല. അത് 7-ാം അധ്യായത്തില് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായിട്ടുള്ള പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കുകയാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താല് ഈ മായാവലയത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതോ തയോർന്ന വശമാഗച്ഛേത് തൗഹ്യസ്യ പരിബന്ധിനൗ. ഇന്ദ്രിയ സംബന്ധികളായിട്ടുള്ള ആ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഭൗതിക ഭോഗങ്ങളില് സ്വതേ ആസക്തി കുറയും. ഭഗവാനോടായിരിക്കും ആസക്തി ഉണ്ടാവുക. അപ്പൊ ഇന്ദ്രിയ അനുഭവങ്ങള് അതൊക്കെ ഇഷ്ടമോ അനിഷ്ടമോ ജനിപ്പിക്കുന്നതാണ് അല്ലെ? ചിലതിനോട് ഇഷ്ടം, ചിലതിനോട് അനിഷ്ടം. ഇതിനൊന്നും നമുക്ക് മാറ്റാനാവില്ല. നമ്മുടെ സമീപനം, ആ ആറ്റിറ്റ്യൂഡ്, അതിന് മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കണം. അപ്പോ കൃഷ്ണാവബോധത്തോട് ഉള്ള ആസക്തി അല്ലെങ്കിൽ പ്രേമപൂർവമായിട്ടുള്ള ഭഗവത് സേവനം ഒരാളെ ഏത് ഇന്ദ്രിയ വിഷയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കാൻ കെൽപ്പുള്ളതാണ്. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകന്നു പോകാൻ നമ്മൾ തുനിയരുത്. കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാ തരം വിഷയവിരക്തികളുടെയും
ഉദ്ദേശം തന്നെ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാൽ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുകയല്ല, സ്വകർത്തവ്യങ്ങള് പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ നിറവേറ്റുകയാണ് ഉത്തമം എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. ഒരാളുടെ മാനസികവും ശാരീരികമായിട്ടുള്ള കഴിവിന് വിധേയമായിട്ടും ത്രിഗുണങ്ങളുടെ സ്വാധീനത കൊണ്ടുമാണ് ഭൗതികമായ കർമ്മങ്ങളൊക്കെ വിധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിനായിട്ട് ആത്മീയ ഗുരു നിർദ്ദേശിക്കുന്നവയാണ് ഈ ആധ്യാത്മികമായിട്ടുള്ള കർത്തവ്യങ്ങള്. ഭൗതികമായാലും ആധ്യാത്മികമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പൊ സ്വധർമ്മം എന്താണോ അത് കുറച്ച് മോശം ആയാലും അത് ചെയ്യുന്നതാണ് ഉത്തമം, അല്ലാതെ മറ്റൊരാളുടെ കർമ്മം അനുകരിക്കുന്നതല്ല. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാധിപ നിയോജിത. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പാപം ചെയ്യാൻ നമ്മൾ എങ്ങനെയാണ് പ്രേരിതരാവണേന്നാണ് അർജുനന് ഇടയ്ക്ക് ഒരു സംശയം. അപ്പൊ ജീവാത്മാവ് കൃഷ്ണന്റെ ഒരു അംശം എന്നുള്ള നിലയില് മൗലികമായിട്ട് ആത്മീയവും ശുദ്ധവും എല്ലാ ഭൗതികതാ മാലിന്യങ്ങളിൽ നിന്ന് മുക്തമായതുമാണ് അല്ലേ? നമ്മുടെ ജീവാത്മാവ് പരിശുദ്ധനാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങള് അതിനെ ബാധിക്കില്ല. എങ്കിലും പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയുമില്ലാതെ പല പാപങ്ങളും ചെയ്തു പോണു. ചിലപ്പോ തന്റെ ആഗ്രഹത്തിനെതിരായിട്ട് പോലും സത്വ രജ തമസ് അങ്ങനെയുള്ള ആ 3 പ്രകൃതി ഗുണങ്ങളുടെ ആ സമ്പർക്കത്താലെ വേണ്ടാന്ന് തോന്നിയാൽ പോലും ചെയ്യരുത് എന്നുള്ളതാണെങ്കിൽ പോലും അത് ചെയ്യാൻ പ്രേരിതനാവുകയാണ് ചെയ്യണത്. അപ്പോ ഇത് മാത്രമല്ല കാരണം, അടുത്ത ശ്ലോകത്തില് മറ്റൊരു കാരണം കൂടെ വിവരിക്കുന്നുണ്ട്. ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? ഇവിടെ ഈ കാമം അല്ലേ? ഈ സ്റ്റെപ്പായിട്ട് കാമം ക്രോധമായിട്ട് മാറുന്നു, ക്രോധം പിന്നെ അജ്ഞാനമായിട്ട് മാറുന്നു, അജ്ഞാനം പിന്നെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നു, അത്യാഗ്രഹം പിന്നെ അഹങ്കാരം, പിന്നെ അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാല് എന്റേത്, മമത, അങ്ങനെയൊക്കെയുള്ള ആ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കേറിപ്പോണു. കാമമാണ് എല്ലാത്തിന്റെയും ആധാരം. ഇവിടെയും അതന്നെയാണ് പറയണത്. അപ്പോ ഇവിടെ പറയണത് ആദ്യം ഉണ്ടാവണത് ആഗ്രഹമാണ് അല്ലെ? തിങ്കിങ് സ്റ്റേജ്, ചിന്ത വരെയാണ്. അത് വേണം, ഒരെണ്ണത്തിനോട് ആഗ്രഹം തോന്നുകയാണ് അല്ലെ? അത് പിന്നെ ഫീലിംഗ് സ്റ്റേജ്, കാമം അത് കിട്ടിയില്ലെങ്കിൽ ക്രോധമായിട്ട് മാറുകയാണ്. പിന്നെ അത് ക്രോധം പിന്നെ സമ്മോഹമായിട്ട് മാറും, ബുദ്ധിഭ്രംശം ഉണ്ടാവും അല്ലെ? ബുദ്ധിനാശം പിന്നെ സർവനാശത്തിലേക്ക് പോകും. അങ്ങനെയാണ് ആ സൈക്കിളാണ്, ആ സ്റ്റെപ്സ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ട് അവന്റെ ആ ശാശ്വതമായിട്ടുള്ള കൃഷ്ണപ്രേമം അതുണ്ടല്ലോ ഉള്ളില്, ദൈവികത, ആ കൃഷ്ണപ്രേമം കാമമായിട്ട് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രഭുപാദ് പറയണത് ഇവിടെ പുളി രസത്തിന്റെ സമ്പർക്കത്താലെ തൈരായിട്ട് മാറുന്നത് പോലെയാണ് കൃഷ്ണപ്രേമം കാമമായിട്ട് മാറാണ്. പൂർത്തീകരിക്കാത്ത കാമം ക്രോധമായിട്ടും, ക്രോധം പിന്നെ മിഥ്യയായിട്ടും മാറുന്നു. അങ്ങനെ ഈ മായയിലെ ഭൗതിക സൃഷ്ടി നിലനിൽക്കാണ്. കാമമാണ് ശുദ്ധ ജീവാത്മാക്കളെ ഭൗതിക ലോകത്തിലെ ബന്ധനസ്ഥരാക്കുന്നത്.
ഇത് തന്നെയാണ് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവും ആണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു. 38 ധൂമേനാവ്രിയതേ വന്യർയഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ജീവാത്മാവിന്റെ വിശുദ്ധമായിട്ടുള്ള അവബോധത്തിനെ മൂടിവെക്കുന്നതിന് 3 തരത്തിലുള്ള ആവരണങ്ങളുണ്ട്. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും മൂടുന്ന ഈ ആവരണം അത് കാമമാണ്. ഇവ പലതരത്തിലും പ്രകടമാവുന്നു. അതിനിപ്പോ പുകയോട് ഉപമിക്കുകയാണെങ്കിൽ അതിലൂടെ ജീവസ്ഫുലിംഗത്തിന്റെ തീയ് കുറച്ച് കാണാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ഒരു ജീവസത്ത അല്പം മാത്രം കൃഷ്ണാവബോധം വെളിപ്പെടുത്തുകയാണെങ്കിൽ അയാളെ പുക മൂടിയ തീയോട് ഉപമിക്കാം. പുകയുള്ള സ്ഥലത്ത് തീയുണ്ട് എന്നുണ്ടെങ്കിലും അത് തുടക്കത്തിൽ തെളിഞ്ഞു കാണില്ല, അല്ലെ? കൃഷ്ണാവബോധത്തിന്റെ ആരംഭഘട്ടത്തെ പോലെയാണ്. കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നതോ ആധ്യാത്മിക ചര്യകളാൽ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയെയാണ്. അതിനുള്ള ഉത്തമമായ ഉപാധി എന്താണ്? ഭഗവത് നാമോച്ചാരണം തന്നെയാണ്. ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥയെയാണ് കാട്ടുന്നത്. ഗർഭസ്ഥ ശിശുവിനെ ഇളകാൻ പോലും ആകാത്ത നിലയിലാണ്, അല്ലെ? അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ്. വൃക്ഷങ്ങളും ജീവസത്തകൾ തന്നെയാണ്. അതിരൊറ്റ കാമപ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായിട്ട് അങ്ങനെ ആ വൃക്ഷത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് വന്നുപെട്ടതാണ്. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്താണ് അപ്പോ ഈ തീയ് ഒരിക്കലും കെടുത്താനാവാത്ത പോലത്തെ തൃപ്തനാവാത്ത തീ പോലെ നിത്യശത്രുവായിട്ടുള്ള ആ കാമം ഈ വിവേകശാലികളായിട്ടുള്ള ആത്മാക്കള് ദൈവികത ഉണ്ടല്ലേ? ആ വിവേകശാലികളായിട്ടുള്ള ആത്മാക്കളുടെ ആ വിശുദ്ധമായിട്ടുള്ള ആ അവബോധത്തിനെ, ആ പ്രജ്ഞയെ ആവരണം ചെയ്തിരിക്കുകയാണ് കാമം. അപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്ന തീയില് വീണ്ടും വീണ്ടും എണ്ണയൊഴിച്ചാല് തീയ് കെടുത്താനാവാത്തതുപോലെയാണ്. ഇന്ദ്രിയ ഭോഗങ്ങള് വർദ്ധിപ്പിച്ചത് കൊണ്ട് കാമത്തെയും നശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. കാമം കൂടി വരികയാണ് ചെയ്യുക. അപ്പോ ആദ്യം തന്നെ നമ്മള് ഇന്ദ്രിയങ്ങളെ റെഗുലേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോ ഇനി തന്ത്രപ്രധാനമായിട്ടുള്ള ആ ഭാഗങ്ങളിലാണ്, അല്ലെ, ശത്രു നിലയുറപ്പിക്കുക. അതുപോലെ കാമം ഏതൊക്കെ സ്ഥലത്താണ് ഇരിപ്പുറപ്പിച്ചേക്കണെന്ന് നമുക്ക് ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. കണ്ടോ? അപ്പോ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇതൊക്കെയാണ് സ്ട്രാറ്റജിക് ലൊക്കേഷൻസ്. അവിടെയാണ് ഈ കാമം സുഖമായിട്ട് സോഫയിലൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് അവിടെ. അപ്പോ എന്നിട്ട് യഥാർത്ഥ ജ്ഞാനത്തിനെ ആവരണം ചെയ്തിട്ട് ഈ ജീവസത്തയെ ഭ്രമിപ്പിക്കുകയാണ്. ഇവിടെ കാണിച്ചിരിക്കണ കണ്ടോ? ഈ ശരീരമാകുന്ന രഥം, ആ രഥത്തില് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ആ കുതിരകള്, മനസ്സാകുന്ന കടിഞ്ഞാൺ, ബുദ്ധിയാകുന്ന ആ തേരാളി, അതെല്ലാം കണ്ട് സാക്ഷിയായിട്ട് ആത്മാവ് ഇരിക്കുന്നു. ഇതാണ് ഈ രഥസങ്കല്പാണ് മനുഷ്യ ശരീരത്തിന് രഥമായിട്ട്. ബദ്ധനായ ജീവാത്മാവിന്റെ ശരീരത്തിൽ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് ശത്രു നിലയുറപ്പിച്ചിട്ടുള്ളത്. വിജയേച്ഛുവായ മനുഷ്യനു വേണ്ടി ആ ശത്രു കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് ഭഗവാൻ ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെപ്പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളുടെയൊക്കെ സംഭരണിയായിട്ട് മാറുന്നു. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന്റെ കലവറകളായി തീരുന്നു.
പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും കാമപ്രവണതകളുടെ കൂത്തരങ്ങാകുന്നു. ബുദ്ധിയാവട്ടെ ആത്മാവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, തൊട്ടടുത്ത അയൽക്കാരൻ. കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മിഥ്യാ അഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട്, അതായത് മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയോട് സ്വാത്മീഭവിക്കാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെയാണ് ആത്മാവ് വിഷയോപഭോഗങ്ങൾക്ക് അടിമപ്പെടുന്നതും അവയിലാണ് യഥാർത്ഥ സുഖമെന്ന് തെറ്റിദ്ധരിക്കുന്നതും. ആത്മാവിന്റെ ഈ മിഥ്യാഹംഭാവത്തെ പറ്റി ഭാഗവതം ഭംഗിയായി വിവരിക്കുന്നുണ്ട്. 10:84-13 യസ്യാത്മബുദ്ധി കുണഭേതൃധാതുകേ സ്വതീകളത്രാദിഷു ഭൗമയുജ്യതി യത്തീർത്ഥബുദ്ധി സലിലേന കർഹിചിത് ജനേഷു അഭിജ്ഞേഷു സ ഏവ ഗോഖര. ധാതുത്രയ നിർമ്മിതമായ ദേഹത്തെ ആത്മാവായും കളത്രാദികളെ സ്വബന്ധുക്കളായും ജന്മഭൂമിയെ പൂജനീയമായും കരുതി അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടണമെന്ന ലക്ഷ്യമില്ലാതെ സ്നാനത്തിനു വേണ്ടി മാത്രം തീർത്ഥാടനം നടത്തുന്നവൻ വെറും പശുവോ കഴുതയോ ആണ്. അപ്പോ ആത്മാവിന്റെ ആ മിഥ്യാഹംഭാവം എത്രത്തോളം ഉണ്ട് എന്നാണ് പറയണത്. ഞാനാണ് എല്ലാം ചെയ്യണത്, അഹന്ത മമത ഇതൊക്കെ ഉപേക്ഷിച്ചാൽ മാത്രാണ് ഭഗവാനെ കിട്ടുള്ളൂ. ആ മനോമാലിന്യങ്ങളെല്ലാം നമ്മൾ തുടച്ചു നീക്കുക. ആ മനസ്സില്, അങ്ങനെ ശുദ്ധം പവിത്രമായ മനസ്സിലാണ് ഭഗവാൻ ഉണ്ടാവുക. തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വര, വിജ്ഞാനത്തെ ഒക്കെ നശിപ്പിക്കണ ഈ മഹാപാപിയായിട്ടുള്ള ആ ശത്രു കാമം അല്ലെ, അതിനെ നിർവീര്യനാക്കാൻ കഴിയുക എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്, ജ്ഞാനം പരമഗുഹ്യം മേ യദ്വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗം ച ഗൃഹാണഗതിദം മയാ. ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് വളരെ ആശ്ചര്യകരവും അതിരഹസ്യവും അത്രേ. ഇങ്ങനെയുള്ള അറിവും സാക്ഷാത്കാരവും അവയുടെ വിവിധ വശങ്ങളിൽ ഭഗവാൻ സ്വയം തന്നെ വിശദീകരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവത്ഗീത നമുക്ക് ആത്മാവിനെ പറ്റിയിട്ടുള്ള സാമാന്യവും സവിശേഷവുമായിട്ടുള്ള ജ്ഞാനം നൽകുന്നുണ്ട്. ഭഗവത് അംശങ്ങളാണ് ജീവാത്മാക്കള്. അവിടുത്തെ സേവനം മാത്രമാണ് അവരുടെ ചുമതല. ഈ ബോധമാണ് കൃഷ്ണാവബോധം. ജീവിതാരംഭം മുതൽക്കേ ഇത് പരിശീലിച്ചു പോരേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉണ്ടാവുകയും അതിന് അനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും. ഈശ്വരപ്രേമം എന്നുള്ളതിന്റെ വികല പ്രതിബിംബം മാത്രമാണ് ഈ കാമം എന്ന് പറയുന്നത്. ജീവാത്മാവിന് അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവും. ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധ ശിക്ഷണം ലഭിച്ച ഒരാൾക്ക് സ്വാഭാവികമായിട്ടുള്ള ആ ദൈവപ്രേമം കാമമായി മാറില്ല. അത് ദൈവപ്രേമമായിട്ട് തന്നെ, കൃഷ്ണാവബോധമായിട്ട് തന്നെ നിലനിൽക്കും. കാമത്തിനെ ദൈവപ്രേമമാക്കിയിട്ട് നമ്മൾ മാറ്റണം. 42 ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരം മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാളും ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. മനസ്സ് നടുവിലാണ് അല്ലെ. മൈൻഡ് ഈസ് ബിറ്റ്വീൻ സെൻസസ് ആൻഡ് ഇന്റലിജൻസ് എന്നാണ്. അപ്പോ മനസ്സ് ഈ ജഡപദാർത്ഥങ്ങൾ ശരീരത്തിനെക്കാട്ടിലും അല്ലെങ്കിൽ ഈ സെൻസസ് ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ്. ഈ ജ്ഞാനേന്ദ്രിയങ്ങളെക്കാട്ടിലും കർമ്മേന്ദ്രിയങ്ങള് ഉത്കൃഷ്ടം. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും മികച്ചതാണ്. ബുദ്ധിയോ മനസ്സിന്റെയും മുകളിലാണ്, ശ്രേഷ്ഠമായതാണ്. ആത്മാവാണെങ്കിലോ ബുദ്ധിയേക്കാളും ഏറ്റവും ഉന്നതനാണ് ആത്മാവ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മള് ആത്മാവിന്റെ ഈ മൂലസ്വരൂപത്തിനെ പറ്റിയിട്ട് ആരാഞ്ഞറിയണം. പിന്നെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ തന്നെ നിരന്തരം ഉറപ്പിക്കാൻ സാധിക്കണം.
അത്രയുമായാൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടും. ആധ്യാത്മിക പഠനത്തിന് മുതിരണ ഒരു പുതുതായിട്ടുള്ള ഒരു വിദ്യാർത്ഥി എന്താ ചെയ്യേണ്ടേ? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. കൂടാതെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സ് പ്രബലമാക്കണം. ഭഗവാന് സ്വയം സമർപ്പിതനായിട്ട് ബുദ്ധി കൊണ്ട് മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ ഉറപ്പിക്കണം. അപ്പോ ആ മനസ്സ് തന്നെത്താനെ കരുത്തുറ്റതായിട്ട് തീരും. അപ്പൊ പഞ്ചേന്ദ്രിയങ്ങള്, അതിനെ കൊണ്ടാണ് നമ്മൾ ഈ പ്രപഞ്ചം ഒക്കെ അനുഭവിക്കുന്നത് അല്ലെ. നല്ല നല്ലതൊക്കെ കാണുന്നു, അതുപോലെ കേൾക്കുന്നു അല്ലെ, മണക്കുന്നു, രുചിക്കുന്നു, എല്ലാം നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടാണ് നമ്മുടെ ചുറ്റുമുള്ള ആ ടോട്ടാലിറ്റി മനസ്സിലാക്കുന്നത്. ആ പ്രപഞ്ചത്തിന്റെ അത് പ്രതിഫലിക്കുന്നതാവട്ടെ മനസ്സിലാണ് അല്ലെ. നല്ലതാണ്, നല്ല സ്മെല്ലുണ്ട്, അല്ലെങ്കിൽ നല്ല രുചിയുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിന് പ്രകാശം കൊടുക്കുന്നതോ ബുദ്ധിയാണ്. അപ്പോ ആ ബുദ്ധി തലത്തിൽ തന്നെ നമുക്ക് നിൽക്കാൻ കഴിയണം. അപ്പൊ നമുക്ക് ആത്മാവിനെ അറിയാൻ പറ്റും. അതല്ലാതെ ആ ഇന്ദ്രിയങ്ങൾക്ക് ആവരുത് ബുദ്ധിയുടെ തന്നെ തലത്തില് ഉറച്ചു നിൽക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ആത്മജ്ഞാനം നേടാൻ സാധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ കാണിച്ചത്? താഴേന്ന് ശാരീരിക സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മള് ശരീരമാണ് എന്നുള്ള ചിന്ത. അതിന്ന് പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള് വരികയാണ്. ഇന്ദ്രിയങ്ങള്, പിന്നെ മനസ്സിന്റെ സ്ഥിതി. ഇന്ദ്രിയങ്ങള് മുകളിലാണ് മനസ്സിന്റെ മുകളിലാണ് ബൗദ്ധിക സ്ഥിതി ഉണ്ടായിരിക്കുക. അതിന്റെ മുകളിലാണ് ആത്മീയ സ്ഥിതി ഉണ്ടായിരിക്കുക. അതാണ് ഇവിടെ ഒരു ചാർട്ടായിട്ട് കാട്ടിയിട്ടുള്ളത്. 43 ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അധീനനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമമെന്ന ശത്രുവിനെ കീഴടക്കുക. എന്താ ഭഗവാൻ പറയണേ? ഭൗതികങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ആത്മാവ്. അതറിഞ്ഞ് ദൃഢനിശ്ചയത്തോടെ ആ കൃഷ്ണാവബോധത്തോടെ ആ ആത്മീയ ശക്തിയും കൊണ്ട് അതിൽ മനസ്സിനെ ഉറപ്പിച്ചിട്ട് മനസ്സ് ചഞ്ചലമാകാതെ അദമ്യനായിട്ടുള്ള ആ കാമം എന്ന ശത്രുവിനെ കീഴടക്കണം. നമ്മള് ആധ്യാത്മിക ജ്ഞാനം അതാണ് നമ്മള് നേടേണ്ടത്. ആരംഭത്തിൽ തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയാണ് വിജ്ഞാനത്തിനെയും ആത്മസാക്ഷാത്കാരത്തെയും നശിപ്പിക്കണം. ഈ കാമം എന്നുള്ള ശത്രുവിനെ നിർവീര്യമാക്കാൻ സാധിക്കുള്ളൂ. ജീവന്റെ ആ മൂലസ്വരൂപം എന്താണ് അറിയണം. നമ്മള് ഭഗവാന്റെ നിത്യ ദാസരാണ്, ആശ്രിതരാണ്. ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. ഈശ്വര പ്രേമത്തിന്റെ വികല രൂപമായിട്ടുള്ള പ്രതിബിംബമായിട്ടുള്ള ആ കാമത്തിനെ നമ്മള് ഉപേക്ഷിക്കണം. ഇന്ദ്രിയ സുഖത്തിനും അധീശത്വത്തിനുമുള്ള ആഗ്രഹമാണ് ബദ്ധനായിട്ടുള്ള ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. കൃഷ്ണാവബോധത്തിന്റെ പ്രഭാവമുണ്ടെങ്കിലോ ഈ ഭൗതികങ്ങളായിട്ടുള്ള മനോബുദ്ധി ഇന്ദ്രിയങ്ങളെ ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ ഒന്നും പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. അങ്ങനെ നമ്മുടെ ഉറച്ച ബുദ്ധിയെ വിശുദ്ധമായിട്ടുള്ള ആത്മസത്തയിലേക്ക് തിരിച്ചുവിടുക. ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ ഒന്നും വശപ്പെടാത്ത ആ അഭൗതികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ ചുരുക്കം. ആ അവസ്ഥയില് എത്തിയാല് നമുക്ക് നിത്യാനന്ദം, പരമാനന്ദം അത് മാത്രാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മള് ക്രമേണ ആരംഭത്തിൽ തന്നെ നമ്മള് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഓരോന്നിനും കാണുന്നത് മുഴുവനും വേണമെന്ന് തോന്നുക, അതുപോലെ കേൾക്കുന്നത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് നിർത്തുക.
എല്ലാം ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുക. അതുപോലെ കാണുന്നതൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ചിത്രങ്ങളാവട്ടെ, കഥകൾ വായിക്കലാവട്ടെ, എല്ലാം ചെയ്യുക. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളെയും ദോഷമായിട്ടുള്ളതിൽ നിന്നൊക്കെ പിൻവലിച്ച് ഭഗവാനിലേക്ക് ഭഗവതോന്മുഖമാക്കുക എല്ലാത്തിനെയും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമ്മുടെ ബുദ്ധി അതിൽ ഉറച്ചു, ആ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ നിന്നു കഴിഞ്ഞാല് ഈ ഇന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും ഒന്നും വശപ്പെടാത്ത ഒരു അഭൗതികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആത്മാവ് എത്തിച്ചേരും. അതാണ് ആ പരമ അവസ്ഥ. അതാണ് ഈ സ്ഥിതപ്രജ്ഞത്വം എന്നൊക്കെ പറയില്ലേ, നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ പറയില്ലേ. അങ്ങനെ നമ്മള് ഉദാത്തമായിട്ടുള്ള ആ ബുദ്ധിയുടെ സഹായത്താല് കൃഷ്ണാവബോധത്തില് നമ്മള് പരിശീലനം നേടുക തന്നെ വേണം. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം അത് ആർജിക്കാൻ നമ്മള് യത്നിക്കണം. അങ്ങനെ ബുദ്ധിയെ നമ്മൾ പ്രബലമാക്കണം. എന്നിട്ട് കാമം എന്നുള്ള ആ ശത്രുവിനെ ജയിക്കണം. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ നേടാം എന്നൊക്കെ നമുക്ക് അടുത്ത അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട് അല്ലേ? അടുത്ത അധ്യായം നമ്മുടെ പെട്ടെന്ന് അവസാനിച്ചൂലോ. ഇപ്പൊ എന്താ പറയാ? അപ്പോ ഒരിക്കല് വസുദേവര് ഭാഗ്യവാനാണ് അല്ലേ? വസുദേവര് ഭഗവാൻ കൃഷ്ണന്റെ പിതാവാവാനാണ് സാധിച്ച അത്രയും ഭാഗ്യവാനായിട്ടുള്ള വസുദേവര് എന്താ ചെയ്തേ? ശ്രീനാരദരെ കണ്ടപ്പോഴ് വന്നിച്ചുകൊണ്ട് ചോദിക്കാണ്, അങ്ങേപ്പോലെയുള്ള ആ മഹാത്മാക്കള് സർവപ്രാണികളുടെയും മംഗളത്തിനാണല്ലോ അവിടെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത്. അപ്പോ പരമഭാഗവതന്മാരുടെ ഓരോ പ്രവൃത്തിയും ലോകത്തിന്റെ ക്ഷേമത്തിനായിട്ടാണ് ഭവിക്കുന്നത്. അതുകൊണ്ട് ബ്രഹ്മൻ ജനന മരണം പ്രവാഹത്തിൽ പെട്ട് നട്ടം തിരിയണ ഈ പ്രാണികളുണ്ടല്ലോ, ഏതൊന്നിന്റെ സഹായത്താലാണോ നിത്യാനന്ദം അവർക്ക് കിട്ടുക, ആ ഭാഗവത ധർമ്മങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരൂ എന്ന് വസുദേവര് ഒരിക്കല് പറയാണ് നാരദ മഹർഷിയോട്. അപ്പൊ ഈശ്വര ദർശനം സിദ്ധിച്ചിട്ടും ഭഗവാൻ അല്ലേ മകനായിട്ട് ജനിച്ചു. അപ്പോ ചതുർഭുജധാരിയായിട്ടാണ് ആദ്യം ദർശനം കൊടുക്കണത് അല്ലേ? അങ്ങനെയുള്ള ആ ദർശനം കിട്ടിയിട്ടും ഞാൻ കാമനാരഹിതനായില്ല. കാരണം ഞാൻ അവിടുത്തെ മായയാലെ മോഹിതനായിരുന്നു. ശ്രീനാരദൻ ഭഗവത് സ്മരണയാൽ ഉണ്ടാകുന്ന ആനന്ദ സാഗരത്തിൽ ആറാടിക്കൊണ്ടുള്ള ആളാണ് അല്ലെ ശ്രീനാരദര്. പറഞ്ഞു, ഋഷഭപുത്രന്മാരായിട്ടുള്ള നവയോഗികളും ജനക മഹാരാജാവും തമ്മില് ഒരു സംവാദമുണ്ടായി. അതിൽ ഈ തത്വം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം എന്ന്. ലോകം മുഴുവനും ഭഗവത് സ്വരൂപമായിട്ട് കണ്ട് ആനന്ദിക്കുന്ന ആ നവയോഗികള് ആത്മാരാമന്മാരായിട്ട് അവിടെ ലോകത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നവരാണ്. അവര് യാദൃച്ഛികമായിട്ട് ജനക മഹാരാജാവിന്റെ മഹാസദസ്സിലേക്ക് ഒരു നാൾ എത്താണ്. ജനക മഹാരാജാവ് ആരാ നമ്മൾ പറഞ്ഞു അല്ലെ? ഋഷി തുല്യനാണ്, രാജർഷിയാണ്, ജ്ഞാനിയാണ്. അദ്ദേഹം ഭക്തിപൂർവ്വം അവരെ വന്ദിച്ചിട്ട് അവരോട് ആത്യന്തിക ക്ഷേമത്തിനുള്ള മാർഗം, അതുപോലെ ഭഗവത് ധർമ്മ സ്വരൂപം ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പൊ അവരിലെ കവി എന്നുള്ള ആ നവയോഗികളില് ഒരാളുടെ പേരാണ് കവി. അദ്ദേഹം അങ്ങനെ മറുപടി പറഞ്ഞു, വെറും ശരീരാദികളില് താനാണ് എന്ന് ഭ്രമിച്ചിട്ട് വലയുന്ന അജ്ഞന് പോലും അഭയം കൊടുക്കുന്നതിന് ആ കരുണാനിധിയായിട്ടുള്ള ഭഗവാന്റെ ശ്രീപാദ സേവയ്ക്ക് അതിന് മാത്രമേ ശക്തിയുള്ളൂ. അത് സർവ്വവിധ ഭയങ്ങളിൽ നിന്നും പ്രാണികളെ മോചിപ്പിക്കും. സർവാത്മന ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ട കർമ്മങ്ങളാണ് ഭഗവത് ധർമ്മങ്ങള്. അഹങ്കാരവും ശക്തിയും കൂടാതെ താൻ അവിടുത്തെ കയ്യില് ഒരു ഉപകരണം എന്നുള്ള ഭാവത്തില് ആ തന്തിരുവടിയിൽ അർപ്പിക്കപ്പെടുന്ന ആ ലൗകിക വൈദിക ഭേദം കൂടാതെയുള്ള കർമ്മങ്ങളൊക്കെ അതൊക്കെ തന്നെ ഭഗവത് ധർമ്മങ്ങളാണ്. ആനന്ദമയമായിട്ടുള്ള ആത്മസ്വരൂപത്തെ മറിച്ചിട്ട് ദേഹാദികളില് അഭിനിവേശം ഉണ്ടാക്കിയിട്ട് ഭയത്തിന് കാരണമായി തീരുന്നത് ഒക്കെ ഭഗവാൻ മായയാണ്. തന്തിരുവടിയുടെ ശ്രീപാദപത്മങ്ങളെ സർവാത്മനാ ശരണം പ്രാപിക്കുമ്പോ മാത്രാണ് ഈ മായയിൽ നിന്നുള്ള അനർത്ഥമൊക്കെ നിവർത്തിക്കാൻ സാധിക്കുള്ളൂ. സംസാരക്ലേശം വാസ്തവമല്ല എങ്കിലും
മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നത് വരെ അത് ഉള്ളതുപോലെ തന്നെ തോന്നിക്കൊണ്ടിരിക്കും. ഈ സംസാര ക്ലേശം മനസ്സ് നിയന്ത്രണത്തിലായ പിന്നെ ക്ലേശങ്ങളൊന്നുമില്ല. മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിലോ ആ കാരുണ്യമൂർത്തിയുടെ ദിവ്യ ലീലകളെ ശ്രവിക്കുക, പുണ്യനാമങ്ങൾ ഉച്ചരിക്കുക, ഇതൊക്കെ നിരന്തരം ശ്രീപാദ സേവ ചെയ്യുക ഭഗവാനെ. അപ്പൊ ആ പരമപ്രേമം നമുക്കുണ്ടാവും, പ്രേമഭക്തി ഉണ്ടാവും, എല്ലാം ഭഗവന്മയമായിട്ട് പ്രകാശിക്കും. അതുകൊണ്ടേ നമുക്ക് നിത്യശാന്തിയും അഭയവും ഉണ്ടാവുള്ളൂ. അപ്പൊ ജനകൻ ചോദിച്ചു, ഈ ദിവ്യപ്രേമം സിദ്ധിച്ച ഭാഗവതന്റെ ലക്ഷണം എന്താണ്, ഒന്ന് പറഞ്ഞു തരൂ. ഇത് കേട്ടിട്ട് നവയോഗികളില് ഹരി എന്നുള്ള യോഗി പറഞ്ഞു, സർവവും ഭഗവന്മയമായിട്ട് ദർശിക്കുക. അങ്ങനെയാണ് ഉത്തമ ഭക്തര് ചെയ്യുന്നത്. ഈശ്വരനിൽ പ്രേമം, അതുപോലെ ഭക്തന്മാരിൽ മൈത്രി ഉണ്ടാവുക, ബാലിശന്മാരിൽ കരുണ ഉണ്ടാവുക, ദേഷിക്കുന്നവരിൽ ഉപേക്ഷ ചെയ്യുന്നവൻ അവൻ മധ്യമ ഭക്തൻ. വെറും വിഗ്രഹത്തിൽ മാത്രം ഭഗവത് ബുദ്ധിയാ സേവിക്കുന്നവൻ പ്രാകൃത ഭക്തൻ. അപ്പോ എല്ലാം ഭഗവൻ മായ എന്നറിഞ്ഞിട്ട് ഒന്നിലും ഭ്രമിക്കാതെ വികാരാധീനനായിട്ട്, അതീതനായിട്ട്, വികാരത്തിന് അതീതനായിട്ട് ഭഗവത് സേവാൻ ആനന്ദ ലഹരിയില് നിരന്തരം മുങ്ങുന്നവനാണ് ഉത്തമ ഭക്തൻ. ബ്രഹ്മാണ്ടത്തിലുള്ള ഐശ്വര്യങ്ങളൊക്കെ കിട്ടും എന്നുണ്ടെങ്കിലും അതിനുവേണ്ടി ഒരു ക്ഷണനേരത്തെ ഭഗവത് സേവ പോലും ഉപേക്ഷിക്കാൻ തയ്യാറല്ലാത്തവനാണ് ഉത്തമ ഭക്തൻ. തന്നെയല്ല, സർവശക്തനായ ഭഗവാന് പോലും യാതൊരാളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷണനേരമെങ്കിലും പുറത്തു പോകാൻ കഴിയില്ലയോ, ആ മഹാത്മാവാണ് ഉത്തമ ഭക്തൻ. ഉത്തമ ഭക്തന്റെ മനസ്സിൽ നിന്ന് ഒരു ക്ഷണനേരം പോലും ഭഗവാൻ പുറത്തു പോവില്ല, അവിടെ തന്നെ ഭഗവാൻ ഉണ്ടാവും. അപ്പൊ ഭഗവൻ മായയാലാണ് ദേഹാഭിനിവേശം ഉണ്ടാവുന്നത്, അതാണ് സർവ അനർത്ഥ കാരണം എന്നും കേട്ടപ്പോ മായയെ പറ്റി കേട്ടാ കൊള്ളാം എന്ന് രാജാവ് പറയാണ്. അതിന് അന്തരീക്ഷൻ എന്നുള്ള യോഗി മറുപടി പറയാണ്, ഈ കാണുന്ന ബ്രഹ്മാണ്ട കോടികളുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഏതൊരു ശക്തി കൊണ്ടാണോ നടക്കുന്നത്, ആ ഈശ്വരന്റെ ആ ശക്തി വിശേഷം തന്നെയാണ് മായ. ശരീരാദികളില് ആത്മധ്യാസം വഴിക്ക് ശക്തിയെ ഉണ്ടാക്കിയിട്ട് സംസാരത്തിൽ ഭ്രമിപ്പിക്കുന്നത് ഈ ശക്തിയാണ്. ഇത് കേട്ടിട്ട് അതിനെ അനായാസേന കടക്കാനുള്ള മാർഗം അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോ പ്രബുദ്ധൻ എന്ന യോഗി അതിന് മറുപടി പറയാണ്, ഒരു ഭോഗസാധനവും നിത്യാനന്ദത്തെ പ്രദാനം ചെയ്യില്ല, അവ അധികമധികം ദുഃഖങ്ങൾക്ക് കാരണമാണ്. ഈ തത്വം അറിഞ്ഞിട്ട് ഭഗവത് തത്വം അറിയുന്നവനായി പരമഗുരുവിനെ ശരണം പ്രാപിക്കണം. ഗുരുവിനെ ഭക്തിപൂർവ്വം ശുശ്രൂഷിച്ച് പ്രസന്നനായ ഗുരുവിൽ നിന്ന് ഭാഗവത ധർമ്മങ്ങളെ പറ്റി ഗ്രഹിക്കണം. മറ്റൊന്നിലും ശക്തി കൂടാതെ തന്തിരുവടിയിൽ ശക്തിയെ വർദ്ധിപ്പിക്കണം. അവിടുത്തെ ഭക്തന്മാരുടെ സമീപം ചെന്ന് ഭഗവത് ലീലകൾ നിരന്തരം ശ്രവിക്കുകയും തിരുനാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്യണം. എല്ലാം അവിടുത്തെ തൃപാദങ്ങളിൽ അർപ്പിക്കുക. ഭഗവാന്റെ പുണ്യ യശസ്സിനെ പറ്റി പരസ്പരം അനുകഥനം ചെയ്യുക. തമ്മിൽ അല്ലെ ഭക്തര് തമ്മിൽ പറയുമ്പോ അതിന്റെ ഒരു സുഖം, അതുകൊണ്ടുള്ള ആനന്ദ ലഹരിയില് ആറാടുക. ഇതാണ് മായയെ അനായാസേന കടക്കാനുള്ള മാർഗം. അപ്പോ നാരായണപരൻ അനായാസേന മായയെ കടക്കും. ഭഗവാനെ ആശ്രയിച്ചവർക്ക് ഏറ്റവും എളുപ്പത്തില് മായയെ കടക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമോ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കും.